ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് 2011 ഞാൻ ഉത്തരാഖണ്ഡിൽ ജോലി ചെയ്യുമ്പോൾ ഉത്തരാഖണ്ഡ് ശ്രീനഗറിൽ നിന്ന് 186 കിലോമീറ്റർ അകലെയുള്ള ബദ്രിനാഥിലേക്ക് നടത്തിയ യാത്രയാണ്. 560 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീനഗറിൽ നിന്ന് 3000 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ബദ്രിനാഥിലേക്ക് ഉള്ള യാത്ര. എന്നാൽ നമുക്ക് പോകാം. ഇത് ഞാൻ അവിടെ താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സാണ്. താഴെ അഞ്ചൽ സ്റ്റോഴ്സ് എന്ന് പറയുന്ന കടയുണ്ട്. അതിൻ്റെ അപ്സ്റ്റെയറിലായിരുന്നു എൻ്റെ ക്വാർട്ടേഴ്സ്. റൂമും കിച്ചണും എല്ലാം ഉണ്ടായിരുന്നു. വളരെ ശാന്തമായ ഒരു പട്ടണമാണ് ശ്രീനഗർ. ഗർവാലിൽ തന്നെ ഏറ്റവും വലിയ പട്ടണമാണ് ശ്രീനഗർ. ശ്രീനഗറിൻ്റെ ശ്രീകോട്ട് ഗംഗാനല്ലി എന്ന് പറയുന്ന പ്രദേശത്താണ് എൻ്റെ റൂം. തൊട്ടു പുറകിൽ ഈ കാണുന്ന മലയാണ്. അതിൻ്റെ താഴെയായി മെഡിക്കൽ കോളേജുണ്ട്. ഒരു വശത്ത് ജുഗ്രാൻ ബാങ്കറ്റ് ഹാൾ, ഇത് അവിടുത്തെ കല്യാണ മണ്ഡപമാണ്. ഗഡ്വാലിലെ ജനങ്ങൾ അവിടെ വന്ന് കല്യാണത്തിന് വേണ്ടി താമസിക്കുകയും കല്യാണം നടത്തുകയും ചെയ്യുന്നു. ഈ ഫോട്ടോയിൽ കാണുന്ന പുറകില ബ്രൗൺ ഷീറ്റിട്ട് കവർ ചെയ്തത് മെഡിക്കൽ കോളേജിൻ്റെ വാക്വേയാണ്. മെഡിക്കൽ കോളേജിൻ്റെ OP സെക്ഷനിൽ നിന്ന് വേറെ പേഷ്യൻസിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള നടപ്പാതയാണ്. ഇത് എൻ്റെ റൂമിൻ്റെ ഫ്രണ്ട് വശത്തുള്ള റോഡാണ്. ഈ കാണുന്നത് എൻ്റെ റൂമിൻ്റെ ടെറസിൽ നിന്നുള്ള സൈറ്റാണ്. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞങ്ങൾ തയ്യാറായി, കാലത്ത് തയ്യാറായി ഒരു ചായ കുടിക്കാൻ വേണ്ടി തൊട്ട് ഓപ്പോസിറ്റിലുള്ള ഒരു ഹോട്ടലിൽ കയറി. ഈ ഇരിക്കുന്നത് ഞാനും ഈ നടുവിലിരിക്കുന്നത് ഹരി ബന്ദാരി. അയാളുടേതാണ് ഈ ടാക്സി ഓടുന്ന സുമോ. ഞങ്ങൾ യാത്ര ചെയ്യുന്ന ഇത് നരി സത്യീന്ദർ എന്ന് പറയുന്ന ആൾ. ഈ ഇരിക്കുന്നത് രവി റമോള. ഇവർ മൂന്നുപേരും ഗഡ്വാലികളാണ്, അവിടുത്തുകാരാണ്. ഈ സുമോയിലായിരുന്നു ഞങ്ങളുടെ യാത്ര. അങ്ങനെ ഞങ്ങൾ നാലുപേരും കാലത്തെ യാത്ര തിരിച്ചു. ഈ മുകളിൽ കാണുന്നത് മെഡിക്കൽ കോളേജിൻ്റെ കെട്ടിടങ്ങളാണ്. ഇത് അളകനന്ദ നദി മഞ്ഞിൽ പുതച്ച് കിടക്കുകയാണ്. മഴക്കാലം ജൂലൈ മാസമായിരുന്നു. മഴകൾ തുടങ്ങിയിരുന്നു, മൺസൂൺ കാലം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കാരണം നല്ല ഭംഗിയാണ് ആ സമയത്ത് ഉത്തരാഖണ്ഡിലെ ഗഡ്വാലി മലനിരകൾ കാണാൻ. ഇത് ഡാം സൈറ്റാണ് വർക്ക് നടക്കുന്നത്. ഇതെല്ലാം ഡാമിൻ്റെ ഓരോ വശങ്ങളാണ്. ആ യാത്രയിൽ ഞാൻ ഷൂട്ട് ചെയ്ത വീഡിയോ ആണിത്. ഇത് ഡാമിൻ്റെ വർക്ക് നടക്കുന്ന ഭാഗമാണ്. ഈ ഭാഗം പിന്നിട്ട് ഞങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് മഞ്ഞിൽ പുതച്ചു കിടക്കുന്ന അളകനന്ദ നദി, മറ്റൊരു വശത്ത് മഞ്ഞുമൂടിയ പച്ചക്കുന്നുകൾ. വളരെ രസകരമായ ഒരു യാത്രയുടെ തുടക്കം. പുഴയിൽ മുഴുവൻ മഞ്ഞാണ്. മഞ്ഞ് കാരണം പുഴയൊന്നും കാണുന്നില്ല, പക്ഷേ അതിനിടയ്ക്ക് പച്ചക്കുന്നുകളും കാണുന്നുണ്ട്. ഈ അളകനന്ദ നദിയുടെ സൈഡിൽ കൂടെ തന്നെയാണ് ബദ്രിനാഥ് വരെയും ഉള്ള റോഡ്. അളകനന്ദ നദിയും ഭഗീരഥി നദിയും ദേവ്പ്രയാഗ് എന്ന് പറയുന്ന സ്ഥലത്ത് ചേരുന്നുണ്ട്. അവിടെ നിന്നാണ് ഗംഗ എന്നറിയപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കെ ശിരോബാഗാഡ് എന്ന് പറയും, ശിരോബാഗാഡ് കൊളാപ്സിംഗ് സോൺ. ഇവിടെ എപ്പോഴും മല ഇടിഞ്ഞുകൊണ്ടേയിരിക്കും. വളരെ അപകടം പിടിച്ച ഒരു സിറ്റുവേഷനാണ്. എപ്പോൾ വേണമെങ്കിലും മുകളിൽ നിന്ന് പാറ ഉരുണ്ടുവരാം. അപ്പോൾ വഴിയിലെല്ലാം പാറക്കല്ലുകൾ കിടക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഹരിയും നരിയും ഇറങ്ങി ഈ പാറക്കല്ലുകളെല്ലാം പെറുക്കി മാറ്റിയിട്ടാണ് ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റിയത്. അപ്പോൾ അവർ പാറ പെറുക്കുന്ന സമയത്ത് ഞാൻ മുകളിലേക്ക് നോക്കി നിൽക്കുകയാണ്. ഇത് മുകളിലത്തെ സീനാണ്.
എപ്പോൾ വേണമെങ്കിലും മുകളിൽ നിന്ന് പാറക്കല്ലുകൾ തെറിച്ചു വരാം. ചെറിയൊരു കല്ല് വന്നാൽ തന്നെ മതി അത്ര ഉയരത്ത് നിന്ന്. അങ്ങനെ പാറ എല്ലാം എടുത്തു മാറ്റി ഞങ്ങൾ സുമോ മുൻപോട്ട് എടുത്തു. സുമോ മുൻപോട്ട് എടുത്തപ്പോൾ ഞങ്ങളുടെ തൊട്ട് പുറകിൽ അതാ ബൈക്കിൽ കുറേ പേര് വരുന്നു. അവർ പഞ്ചാബികളാണ്. സിഖുകാരുടെ പുണ്യക്ഷേത്രമായ ഹേംകുണ്ട് സാഹിബ് ബദ്രിനാഥിൻ്റെ അടുത്താണ്. അങ്ങോട്ടേക്ക് ബൈക്കിൽ പോകുന്നവരാണ് അവർ. ഈ കാണുന്നത് ഗ്രാമങ്ങളാണ്. അളകന്ദ നദിയുടെ അപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രാമങ്ങളാണ്. അവിടെ എല്ലാം കൃഷി ചെയ്ത ആൾക്കാർ ജീവിക്കുന്ന ചെറിയ ചെറിയ ഗ്രാമങ്ങളാണ് ഉണ്ട്. പക്ഷേ ഈ ഗ്രാമങ്ങളിലെല്ലാം ചെറുപ്പക്കാർ ജോലി അന്വേഷിച്ച് ഡൽഹി, ഡെറാഡൂൺ, ബോംബെ എന്നിങ്ങനെയുള്ള വൻ നഗരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ചില ഗ്രാമങ്ങളിൽ വയോധികർ മാത്രമായി അവശേഷിക്കുന്നു. ചില ഗ്രാമങ്ങൾ ആരുമില്ലാത്ത ഗ്രാമങ്ങളും ഒഴിഞ്ഞുപോയ ഗ്രാമങ്ങളും അബാൻഡൻ വില്ലേജസും ഉണ്ട് ഉത്തരാഖണ്ഡിൽ. ഉത്തരാഖണ്ഡിൻ്റെ ഏരിയ 54,000 സ്ക്വയർ കിലോമീറ്ററോളം വരും. അതിൽ 1 കോടിയോളം ജനങ്ങളാണ് വസിക്കുന്നത്. കേരളത്തിനോട് കമ്പയർ ചെയ്താൽ കേരളത്തിൻ്റെ ഏരിയ 35,000 സ്ക്വയർ കിലോമീറ്ററോളം വരും. അതിൽ 3,30,00,000 ആൾക്കാരാണ് വസിക്കുന്നത്. അപ്പോൾ നമുക്ക് ആലോചിച്ചറിയാം, ഈ ഗ്രാമങ്ങളെല്ലാം ചിറ്റി ചിതറി അങ്ങിങ്ങായി കിടക്കുകയാണ്. അവിടെ റോഡ് സൗകര്യം ഒന്നും പല സ്ഥലത്തും വളരെ പരിമിതമാണ്. പിന്നെ റോഡ് ഉണ്ടെങ്കിൽ തന്നെ എപ്പോഴും മല ഇടിച്ചിലും ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ മല എവിടേക്ക് ഇടിയും, എപ്പോഴെല്ലാം എങ്ങോട്ടൊക്കെ പോകാൻ പറ്റും, എവിടെ എത്തും എന്നൊന്നും ഒരു നിശ്ചയവും ആർക്കുമില്ല. അത് കാരണം അവിടുത്തെ ജീവിതം വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. ഈ വരുന്ന ടൗണാണ് കർണപ്രയാഗ്. ഈ കർണപ്രയാഗ് എന്ന് പറയുന്ന സ്ഥലത്ത് പിണ്ടാരി നദിയും വന്ന് അളകനന്ദയിൽ ചേരുന്നുണ്ട്. ഈ കാണുന്ന ഈ സ്റ്റീൽ ബ്രിഡ്ജ് വഴിയാണ് പൊക്കാരി എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള റോഡ് പോകുന്നത്. കർണപ്രയാഗ് കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ട് പോയപ്പോൾ തന്നെ റോഡ് മല ഇടിഞ്ഞ് റോഡ് ബ്ലോക്കായിരിക്കുകയാണ്. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ സമയം 9:30 രാവിലെ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നും തിരിച്ച് പുറകോട്ട് വന്ന് ഒരു വരുന്ന വഴിക്ക് കണ്ട ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അരികിൽ ഞങ്ങൾ വണ്ടി നിർത്തി. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ മാഗി നൂഡിൽസ്. ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് അരികിൽ ഞങ്ങൾ ഫ്രഷായി സ്റ്റൗവൊക്കെ വെച്ച് നൂഡിൽസും എഗ്ഗും എല്ലാം ഉണ്ടാക്കി കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഒരു മണിക്കൂറിന് ശേഷം തിരിച്ച് കർണപ്രയാഗിലേക്ക് പോയി. വീണ്ടും ആ ഇടിഞ്ഞ റോഡ് ഇടിഞ്ഞ സ്ഥലത്തേക്ക്, അത് കർണപ്രയാഗിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ അപ്പുറമാണ്, അങ്ങോട്ട് ചെന്ന് നോക്കിയപ്പോൾ അവിടെ റോഡ് ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ തിരികെ വീണ്ടും കർണപ്രയാഗിൽ വന്നു. അവിടെ കുറേ ഫോട്ടോസ് എടുത്തു. ഇത് ആ പൊക്കാരിയിലേക്ക് പോകുന്ന റോഡിൽ നിന്നുള്ള എടുത്ത ഫോട്ടോ ആണ്. ഞങ്ങളങ്ങനെ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. പിന്നീട് ഉച്ച ആയപ്പോൾ ഞങ്ങൾ ഭക്ഷണം പാകം ചെയ്യാൻ ഉള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വീണ്ടും കർണപ്രയാഗ് ടൗണിലേക്ക് വന്നു. ആ വരുന്ന വഴിക്ക് ഷൂട്ട് ചെയ്തതാണ് ഈ വീഡിയോ. എൻ്റെ അന്നത്തെ ക്യാമറ വളരെ ചെറുതായതുകൊണ്ട് അതിനകത്ത് അധികം വീഡിയോസ് എടുക്കാനുള്ള സ്പേസ് ഇല്ല. സ്റ്റിൽ ഫോട്ടോസാണ് അത് കാരണം കൂടുതൽ എടുത്തത്. ഈ കാണുന്നത് പഞ്ചാബിൽ നിന്നുള്ള തീർത്ഥാടകരാണ്. ഹേംകുണ്ട് സാഹിബിലേക്ക് പോകുന്നത് അവർ ബൈക്കിലാണ് കൂടുതൽ പേരും വരുന്നത്. 100 കണക്കിന് ബൈക്കുകൾ ഒപ്പം വരും. ഇതാ വാഹനങ്ങൾ ബ്ലോക്കായി കിടക്കുന്ന 2-3 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലോക്കാണ് മൊത്തം റോഡ്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണത്തിനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് റോഡ് സൈഡിലെ ഒരു പമ്പിൽ നിന്നും വെള്ളം എടുത്ത് ഞങ്ങൾ റോഡിൽ തന്നെ വെച്ച് ഉച്ചഭക്ഷണം പാകം ചെയ്ത് കഴിച്ചു.
അത് പുലാവായിരുന്നു. കാരണം ഞങ്ങളെ വണ്ടി അവിടെ നിന്ന് നീക്കാൻ പറ്റില്ല, ക്യൂവിൽ കിടക്കുകയാണ്. ആ ക്യൂവിലെ പൊസിഷൻ തെറ്റിക്കഴിഞ്ഞാൽ വീണ്ടും ഞങ്ങൾ ലാസ്റ്റിലായി പോവും. അത് കാരണം ഞങ്ങൾ റോട്ടിൽ തന്നെ വെച്ച് പാചകം ചെയ്ത് കഴിച്ചു. ഇതാണ് പിണ്ടർ നദി വന്ന് ചേരുന്നത്. ഇതാണ് പൊക്കാരിയിലേക്ക് പോകുന്ന റോട്ടിലെ പാലം. ആ പാലം കഴിഞ്ഞാൽ ഒരു ഗുഹയുടെ അകത്തു കൂടെയാണ് റോഡ് പോകുന്നത്. ഞങ്ങൾ 9:30 അവിടെ വന്ന് നിന്നു. വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഉച്ചയും കഴിഞ്ഞു, ഉച്ചഭക്ഷണവും കഴിഞ്ഞു. വൈകിട്ട് 4:30 റോഡ് വീണ്ടും ഓപ്പനാകാൻ, റോഡ് ഓപ്പണായി. അങ്ങനെ ഞങ്ങൾ വീണ്ടും പോയിക്കൊണ്ടിരുന്നു. അടുത്ത് വരുന്ന സ്ഥലത്തിൻ്റെ പേര് ചമോലിയാണ്. ചമോലി ഒരു ജില്ലയാണ്. ചമോലി എത്തുമ്പോഴത്തേക്കും നമ്മൾ അത്യാവശ്യം നല്ല ഉയരം ഉള്ള പ്രദേശത്തായി. ചമോലിയിൽ മഞ്ഞുകാലത്ത് മഞ്ഞ് പെയ്യാറുണ്ട്. അങ്ങനെ ഞങ്ങൾ കാഴ്ചകൾ കണ്ട് ചമോലിയിലേക്ക് എത്തിക്കൊണ്ടിരുന്നു. ചമോലിയിൽ ഇറങ്ങി, ചമോലിയുടെ ഈ കാണുന്ന ഈ ചായക്കടയിൽ ഇറങ്ങി ഞങ്ങൾ ഒരു ചായയൊക്കെ കുടിച്ചു. അവിടെ നിന്ന് നോക്കുമ്പോൾ താഴ്ഭാഗത്തായിട്ട് ഒരു കെട്ടിടം കാണാം. ഇത് ആണ് ചമോലി ജില്ലാ ജയിൽ, ഡിസ്ട്രിക്റ്റ് ജയിലാണിത്. ഇത് നമ്മളുടെ നാട്ടിലെ എൻ ജി ഒ ക്വാർട്ടേഴ്സിനെക്കാട്ടിലും ഭംഗിയായിട്ടാണ് അവിടുത്തെ ഡിസ്ട്രിക്റ്റ് ജയിൽ ചെയ്തു വച്ചിരിക്കുന്നത്. അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. റോഡിൻ്റെ ഉയരം കൂടിക്കൂടി വരികയാണ്. നല്ല മഞ്ഞൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ രാത്രിയായി. ഞങ്ങൾ പീപ്പൽകോട്ടി എന്ന സ്ഥലവും കഴിഞ്ഞ് ഒരു സ്ഥലത്ത് രാത്രി ക്യാമ്പ് ചെയ്തു. അവിടുന്ന് ഞങ്ങൾ ഭക്ഷണമെല്ലാം പാകം ചെയ്ത് കഴിച്ചു. അതും കഴിഞ്ഞ് ബദ്രീനാഥിൽ നിന്നും 45 കിലോമീറ്ററോളം താഴെ ജോഷിമഠ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു ഗേറ്റ് സിസ്റ്റമുണ്ട് ബദ്രീനാഥിലേക്ക് വാഹനങ്ങൾ കടത്തിവിടാൻ. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി ഞങ്ങൾ നേരത്തെ തന്നെ അവിടെ പോയി വെയിറ്റ് ചെയ്തു. അവിടെ നിന്ന് കാലത്തെ ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് മഞ്ഞ് മലകൾ കാണാൻ കഴിയും. അവിടെ നിന്നും ആദ്യം അങ്ങോട്ട് കുറേ വാഹനങ്ങൾ വിടും. അവരവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് കുറേ വാഹനങ്ങൾ വിടും. അതാണ് അവിടുത്തെ സിസ്റ്റം. അപ്പോൾ ആ ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഞങ്ങൾക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ നേരത്തെ അവിടെ ചെന്ന് നിന്നു. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ബദ്രീനാഥിലേക്ക് യാത്ര തുടർന്നു. ഇപ്പോൾ നിങ്ങളെ കാണുന്ന ഫോട്ടോകളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, നല്ല ഉയരമുള്ള പ്രദേശമാണ്, മഞ്ഞെല്ലാം കാണുന്നുണ്ട്. അളകനന്ദ ഇവിടെ വളരെ ചെറിയ ഒരു അരുവി മാതിരിയായി വന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ JP ഗ്രൂപ്പിൻ്റെ വക അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഹർഹർ മഹാദേവ് മന്ദിർ. അത് വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ഹർഹർ മഹാദേവ് മന്ദിർ കാരണം JP ഗ്രൂപ്പിന് അവിടെ ഒരു ഡാമുണ്ട്. അവർ BOT അടിസ്ഥാനത്തിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ഹൈഡ്രോ പവർ ഇലക്ട്രിക് ഡാം, അവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഡാമാണ്. ആ ഡാം ഏകദേശം 400-450 MW. ഇതാണ് ആ ഡാം. റൺ ഓഫ് ദി റിവർ പ്രോജക്റ്റ് എന്ന് പറയുന്ന ടൈപ്പ് ഡാമാണിത്. വെള്ളം കെട്ടി നിർത്തൂല, അങ്ങനത്തെ ഡാമാണ് ഇത്. കുത്തനെയുള്ള മലനിരകളുടെ ഇടയിൽ കൂടി ഒഴുകി വരുന്ന അളകനന്ദ കാണാൻ വളരെ ഭംഗിയാണ്. അങ്ങനെ വരുമ്പോൾ ആപ്പിൾ തോട്ടങ്ങളുടെ ഇടയിലായി യാത്ര. അവിടെ നിന്നും ഞങ്ങൾ റോഡ് സൈഡിൽ നിന്ന് ആപ്പിൾ പറിച്ചു തിന്നു. മരത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് ഞാൻ ആപ്പിൾ പറിച്ചു തിന്നുന്നത്. കുറേ കൂടെ ചെല്ലുമ്പോൾ കുറച്ച് ഹെയർ പിൻ ബെൻസ് എല്ലാം ഉണ്ട്. ഹനുമാൻ ചട്ടി എന്ന പ്രദേശം ആണത്. അങ്ങ് ദൂരെ
ബദ്രിനാഥിലുള്ള മഞ്ഞു മലകൾ നമുക്ക് ഇവിടെ നിന്ന് കാണാം. അങ്ങനെ ഈ ഹെയർപിൻ ബെൻഡുകൾ കയറി മുകളിലേക്ക് എത്തുമ്പോഴാണ് ബദ്രിനാഥ് എത്തുന്നത്. ഈ കാണുന്നത് ഒരു ഗ്ലേഷ്യറാണ്, ഐസ് ഗ്ലേഷ്യറാണ്. ഞങ്ങൾ അവിടെ ഒരു അരുവിയുടെ സൈഡിൽ നിർത്തി ഒന്ന് ഫ്രഷായി വീണ്ടും അങ്ങ് താഴെയായി. ഇപ്പോൾ ആ ഗ്ലേഷ്യർ അത് അളകനന്ദയിൽ വന്ന് ചേരുന്ന ഏതോ ഒരു നദിയുടെ ഗ്ലേഷ്യറാണത്. മഞ്ഞുമലകൾക്ക് ഇടയിലൂടെ അളകനന്ദ ഒഴുകി വരുന്നു. അങ്ങ് ദൂരെ ബദ്രിനാഥിനും അപ്പുറം സൂര്യൻ്റെ കിരണങ്ങൾ മഞ്ഞിനിടയിൽ കൂടെ കുറേശ്ശെ നമുക്ക് കാണാം. ഇതും അളകനന്ദയിൽ ലയിക്കുന്ന ഏതോ ഒരു അരുവിയുടെ മഞ്ഞു മൂടിക്കിടക്കുന്ന ഇത് ഇൻഡസ്ട്രേറ്റ് ബസ് ടെർമിനസ് ആണ് ബദ്രിനാഥിലെ ISBT. അതിനകത്ത് കൂടെ വേണം നമുക്ക് ബദ്രിനാഥിൽ പ്രവേശിക്കാൻ. അവിടെ എത്തുമ്പോൾ ഒരു ബോർഡുണ്ട്, യു ആർ അറ്റ് 10,000 feet. അത് 10,000 അടി ഉയരത്തിലാണ് നമ്മൾ സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് ബോർഡർ റോഡ് ഓർഗനൈസേഷൻ്റെ ബോർഡാണ്. ഈ കാണുന്നതാണ് ബദ്രിനാഥിലെ ക്ഷേത്രം. അളകനന്ദ നദിയുടെ അപ്പുറത്താണ് ഈ ക്ഷേത്രം. ഐസ് ഉരുകി വരുന്ന തണുത്ത വെള്ളം ആണ് നദിയിൽ വരുന്നത്. അതിൻ്റെ അപ്പുറത്ത് ആവി പൊങ്ങുന്നത് കാണാം, അതാണ് തപ്ത് കുണ്ട്. അവിടെ ഭൂമിക്കടിയിൽ നിന്നും നീരാവി പൊങ്ങുന്ന വെള്ളം പൊങ്ങി വരുന്നുണ്ട്, ഹോട്ട് സ്പ്രിങ്സ് എന്ന് പറയും. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയി. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ പൂജയെല്ലാം കഴിച്ചു. ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. ഞങ്ങൾ അത്രയും നേരത്തെ വന്നതുകൊണ്ട് സാധാരണ അവിടെ വലിയ ക്യൂ ആണ്. ആ ക്യൂ ഒന്നും ഇല്ലാതെ ഞങ്ങൾക്കകത്ത് കയറി കാണാൻ പറ്റി. ഈ ക്ഷേത്രത്തിൻ്റെ പുറകിലൊരു വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ മുകളിലേക്കെല്ലാം മഞ്ഞു മലകളാണ്. ഇത് ബദ്രിനാഥിലെ ആ വില്ലേജുമായിട്ട് സ്ഥലമാണ്. പിന്നെ അവിടെ നിന്നും ഒരു 4 കിലോമീറ്റർ പോയാൽ മനാഗാവ് എന്ന് പറയും. അത് ഇന്ത്യയിലെ ലാസ്റ്റ് വില്ലേജ് എന്നാണ് വിശേഷിക്കപ്പെടുന്നത്. അത് കഴിഞ്ഞാൽ ചൈനയാണ്. പക്ഷേ ചൈന ബോർഡറിലേക്ക് മനയിൽ നിന്നും 40 കിലോമീറ്റർ പിന്നെയും പോകണം. അങ്ങോട്ട് പ്രവേശിക്കാൻ മിലിറ്ററിക്ക് മാത്രമേ, ഇന്ത്യൻ ആർമിക്ക് മാത്രമേ പെർമിഷൻ ഉള്ളൂ. അവരുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ നമുക്കും പോകാം. ഇത് അവിടെ കണ്ട കുറച്ച് അഗോറി സന്യാസിമാരാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു ചെറിയ അരുവിയുടെ സൈഡിൽ നിർത്തി ഞങ്ങൾ ഭക്ഷണമെല്ലാം പാകം ചെയ്ത് അതെല്ലാം കഴിച്ച്. വളരെ ശുദ്ധമായ തണുത്ത വായുവാണ് അവിടെ. ആ സീനറി എല്ലാം ആസ്വദിച്ച് നൂഡിൽസ് എല്ലാം ഉണ്ടാക്കി കഴിച്ച് ആ കാലാവസ്ഥയും ആസ്വദിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതുവഴി പരമ്പരാഗത വേഷമണിഞ്ഞ ഒരു നാടോടി സ്ത്രീ വന്നു. അവരെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്നത് കരടി നഖം കൊണ്ടുള്ള മാലയാണ്. ഫോട്ടോ എടുക്കാൻ വേണ്ടി അവർ 100 രൂപ ചോദിച്ചു. അതും കൊടുത്ത് അവരുടെ ഫോട്ടോയും എടുത്ത് കുറച്ച് ടൈം അവിടെ ചിലവഴിച്ചു. ഇത് മഞ്ഞ് റോഡിൽ നിന്ന് മഞ്ഞ് സ്നോ നീക്കുന്ന മെഷീനാണിത്. അങ്ങനെ ഞങ്ങൾ മനാഗാവിൻ്റെ അടുത്തേക്ക് നീങ്ങി. അവിടെ കാർ പാർക്ക് ചെയ്ത് മനയിലേക്ക് ഞങ്ങൾ നടന്നു നീങ്ങി. മനയിൽ ഭൂമിക്കടിയിൽ നിന്ന് ഒരു പാറ ഇടുക്കിൽ നിന്ന് ഒരു നദി വരുന്നുണ്ട്. അത് സരസ്വതി നദിയാണെന്ന് പറയുന്നു. അവിടെ ഇന്ത്യൻ ആർമിയിലെ കുറെ ജവാന്മാരെല്ലാം കണ്ടു. ഇത് മനാഗാവിൻ്റെ സരസ്വതി നദി എന്ന് പറയുന്ന നദിയുടെ അവിടുന്ന് വരുന്നതാണ്. അവിടെ ഒരു കടയുണ്ട്, ഹിന്ദുസ്ഥാൻ കി അന്തിം ദുക്കാൻ. ഇന്ത്യയിലെ ലാസ്റ്റ് ഷോപ്പാണത്. ഈ കാണുന്നത് ഭീം ഫുൽ അഥവാ ഭീമിൻ്റെ പാലം. ഒരു പാറ ആ നദിക്ക് മുകളിൽ കിടക്കുകയാണ്. അതിലൂടെ നമുക്ക് അപ്പുറം പോവാം.
ഇത് ഇന്ത്യയിലെ ലാസ്റ്റ് ടീ ഷോപ്പാണ്. 10 രൂപ കൊടുത്താൽ നല്ല ചായ കിട്ടും. അങ്ങനെ പോകുമ്പോൾ ഒരു പാറ കണ്ടു, ഒരു കുത്തനെ ഒരു പാറ അവിടെ കിടക്കുന്നു. ഞാനും നരിയും അതിൻ്റെ മുകളിൽ കയറി ഹിമാലയം കീഴടക്കിയ സന്തോഷത്തോടെ ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോ എടുത്തു. ഇതാ വീണ്ടും ബീം ഫുൾ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഉച്ച കഴിഞ്ഞ് വെറിനാഥിൽ നിന്ന് തിരികെ പോരാൻ പുറപ്പെട്ടു. ഇതാണ് ഹെയർപിൻ ബെൻഡുകൾ, ഹനുമാൻ ചെട്ടി എന്ന് പറയുന്ന. അങ്ങനെ ഞങ്ങൾ ഹെയർപിൻ ബെൻഡുകൾ ഇറങ്ങി താഴോട്ട് യാത്ര വന്നുകൊണ്ടിരുന്നു. മഞ്ഞുമലകളുടെ കാഴ്ച പിന്നിട്ടു. താഴേക്ക് വരുമ്പോൾ ചില ഭാഗത്ത് റോഡ് വീണ്ടും കേടായി കിടക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ജോഷിമട്ടിലെത്തി. ഇവിടെ നിന്നാണ് വാലി ഓഫ് ഫ്ലവേഴ്സിലേക്കും ഹേംകുണ്ട് സാഹിബിലേക്കുമുള്ള റോഡ് പോകുന്നത്. അവിടെ നിന്നും ഞങ്ങൾ അധികം താമസിയാതെ നേരെ ചമോലിയിലേക്ക് പോന്നു. ആ വരുന്ന വഴിക്ക് ഉടനെ അവിടെ തന്നെ വീണ്ടും റോഡ് തകർന്നു കിടക്കുന്നു. അപ്പോൾ തന്നെ മിലിറ്ററി വന്ന് ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻകാര് റോഡിൽ വീണ കല്ലുകളെല്ലാം പെറുക്കി അങ്ങോട്ട് പുഴയിലേക്ക് ഇട്ടു. പെട്ടെന്ന് 1 മണിക്കൂറിനകം റോഡ് ക്ലിയറായി. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. അന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞങ്ങൾ ചമോലിയിലെത്തി. അവിടെ രാത്രി ക്യാമ്പ് ചെയ്തു, ഫുഡെല്ലാം കഴിച്ച് വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം നേരത്തെ തന്നെ ഞങ്ങൾ ചമോലിയിൽ നിന്നും കേദാർനാഥിലേക്ക് യാത്രയായി. ആ പോകുന്ന വഴി വളരെ ഭംഗിയുള്ള കുറേ സീനറി ഉണ്ട്. ചമോലിയിൽ നിന്ന് വേറൊരു റോഡ് മാർഗമാണ് പോകുന്നത്. ഇത് ചമോലിയുടെ ദൂരദൃശ്യമാണ്. ചമോലിയിൽ നിന്ന് വിട്ട് ഞങ്ങൾ പോകുമ്പോൾ വളരെ നല്ല മനോഹരമായ കാഴ്ചകളാണ് ആ റൂട്ടിൽ. അതെല്ലാം കണ്ടും ആസ്വദിച്ചും ഞങ്ങൾ വളരെ പതുക്കെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. അന്ന് രാത്രി ഞങ്ങൾ ഗുപ്ത് കാശി എന്ന സ്ഥലത്ത് എത്തി. ഊക്കിമത്ത് വഴി ഗുപ്ത് കാശി എന്ന സ്ഥലത്ത് എത്തി. അവിടെ ഞങ്ങൾ രാത്രി ക്യാമ്പ് ചെയ്തു, വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങി. അടുത്ത ദിവസം രാവിലെ തന്നെ ഞങ്ങൾ ഗൗരികുണ്ടിലേക്ക് പോയി. ഇതാണ് ഗൗരികുണ്ട് പോസ്റ്റ് ഓഫീസ്. ഇവിടെ നിന്നാണ് കേദാർനാഥിലേക്കുള്ള ട്രക്കിംഗ് തുടങ്ങുന്നത്. 14 കിലോമീറ്റർ നടന്നു പോകണം. ഇതാ നടന്നു പോകുന്ന വഴിയാണിത്. അവിടെ തന്നെ ഉണ്ട് ഒരു തപ്ത് കുണ്ട്, ചൂടുവെള്ളം വന്ന് വീഴുന്ന ഒരു കുളമുണ്ട്. ഇതാണ് മന്ദാക്കിനി നദി. അവിടെ ഒഴുകുന്ന നദിയുടെ പേര് മന്ദാക്കിനിയാണ്. കേദാർനാഥിലേക്ക് 14 കിലോമീറ്റർ നടന്നു പോകണം എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ആ യാത്ര ക്യാൻസലാക്കി. ഞങ്ങൾ തിരികെ ശ്രീനഗറിലേക്ക് തിരിച്ചു. അങ്ങനെ ചോപ്ത എന്ന് പറയുന്ന സ്ഥലം വഴി രുദ്രപ്രയാഗിലേക്ക് എത്തിച്ചേർന്നു. രുദ്രപ്രയാഗിൽ വീണ്ടും നമ്മൾ അങ്ങോട്ട് പോയ ബദ്രീനാഥിലേക്ക് പോയ ആ റോഡിൽ വന്ന് ചേരും. അങ്ങനെ അവിടെ വന്ന് ചേർന്ന് ഞങ്ങൾ വൈകിട്ടോടെ ശ്രീനഗറിലെത്തി. ഇത് ശ്രീനഗറിലെ ഒരു പാലമാണ്. എൻ്റെ വീഡിയോ കണ്ടതിന് നന്ദി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.